ചെറുപ്പം മുതലേ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുന്നത്. എത്ര കഴിച്ചാലും എനിക്ക് മതി തോന്നാത്തൊരു ഐറ്റം കൂടാണ് ഇത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ അത് കഴിക്കുന്നതും ഇവിടെ ഉണ്ടാക്കുന്നതും അധികവും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രിയപ്പെട്ട വിഭവം നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അറിയുന്നവരുണ്ടായിരിക്കാം, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കി നോക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പൊടി ഒന്ന് വാട്ടിയെടുക്കണം. പത്തിരി പൊടിയാണ് എടുക്കുന്നത്, നൈസ് പത്തിരിയുടെ പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ അരിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളം എടുക്കുക. അതായത് 1 കപ്പ് അരിപ്പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതേ കപ്പിന് വെള്ളം എടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതുകൂടെ ഇതിലേക്ക് ഇട്ടെടുക്കുക. 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 12 അല്ലി ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വട്ടത്തിൽ തന്നെ അരിയണമെന്നൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അതിന്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത അരിപ്പൊടിയുടെ അളവ് 1.5 കപ്പാണ് കേട്ടോ. 1.5 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് തന്നെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്തേക്കുന്നത്. നന്നായി തിളക്കുമ്പോൾ ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് കറക്റ്റ് പാകത്തിനാണ് ഈ ഒരു വെള്ളം കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതായത് കറക്റ്റ് അളവിൽ വെള്ളം എടുക്കുമ്പോൾ നമ്മൾ ചൂടിൽ തന്നെ കുഴച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇത് നമ്മൾ ആ കുഴ ശരിയായിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിത് പരത്തിയെടുക്കാനും അതുപോലെ അതൊന്ന് ആ ഒരു ഡോ റെഡിയായി കിട്ടാനായിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സാധാരണ ചിലർക്ക് പത്തിരിപ്പൊടി നല്ല ചൂടിൽ കുഴക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് വെള്ളം എന്ന രീതിയിൽ എടുക്കുമ്പോൾ അത് കുറച്ച് നമ്മൾ വെള്ളം കൂട്ടിയെടുക്കുക. അതായത് 1 കപ്പിന് 1.25 കപ്പ് വെള്ളം എന്ന രീതിയിലെങ്കിലും നമ്മൾ കൂട്ടിയെടുക്കാം. 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ എടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് തണുത്ത് വരുമ്പോൾ, അതായത് നമ്മൾ തണുത്ത ശേഷം കുഴക്കുന്നവരാണെങ്കിൽ നല്ല ചൂടിൽ കുഴക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കുഴക്കുമ്പോഴും അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഇത് നമ്മൾ ചൂടിൽ തന്നെ കുഴക്കണം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇതിലേക്ക് പിന്നെ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ അതിൽ നിന്നുള്ള ഒരു വെള്ളം കൂടെ വരും. അതായത് തേങ്ങാപ്പാലിന്റെ ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ 1 മുതൽ 1.25 കപ്പ് വെള്ളം വരെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു 1.5 കപ്പ് അരിപ്പൊടിയിലേക്ക് ഞാൻ ചേർത്ത തേങ്ങയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു 1.5 മുറി തേങ്ങ ഞാൻ അതിലേക്ക് ചിരവി ചേർത്തിട്ടുണ്ട്. കാരണം ഇതിൽ എത്രയോ നമ്മൾ തേങ്ങ ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റിയാണ്. അത് വിചാരിച്ച് ഒരുപാട് അങ്ങോട്ട് ഓവർ ആവരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഇതൊരു ഡോ പരുവത്തിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് നല്ല പോലെ നമ്മളിത് കുഴച്ചെടുത്തിട്ട് വലിയ ഉരുളകളാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ സാധാരണ നൈസ് പത്തിരിക്ക് ചെറിയ ഉരുളകളാണല്ലോ എടുക്കുന്നത്. അതിൽ നിന്ന് വിപരീതമായിട്ട് നമ്മൾ വലിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ നല്ല ബോൾ പരുവത്തിൽ തന്നെ വലിയ ഉരുളകളാക്കിയിട്ട് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം ഇത് ഞാനെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൽ ഏകദേശം ഇതിൽ നിന്ന് ഈ ഒരു 1.5 കപ്പ് അരിപ്പൊടിയിൽ നിന്ന് നമുക്കിത് കിട്ടിയ അളവ് എന്ന് പറഞ്ഞാൽ ഒരു 5-6 ഉരുളകളെങ്കിലും ഇതിന് കിട്ടും കേട്ടോ. അപ്പൊ നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ 6 ഉരുളകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വാഴയുടെ ഇല എടുക്കുക, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുക. അത് ചൂടാക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ ചൂടാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും സോഫ്റ്റ് ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ്. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ അങ്ങനെ വാട്ടിയെടുക്കുന്ന ഒന്നും ചെയ്യാറില്ല കേട്ടോ. നേരെ അങ്ങനെ വാഴയുടെ ഇലയിൽ അങ്ങോട്ട് ചെയ്യാറ്. കാരണം അത് നമ്മൾ ഫസ്റ്റ് ഇതിൽ തന്നെ ഈ വാഴയുടെ ഇല നമ്മൾ അടുപ്പിലേക്ക് ഇടുന്ന സമയത്ത് അങ്ങ് വാടി കിട്ടിക്കോളും. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമിൽ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് വാഴയില പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിതുപോലെ ഒന്ന് നിങ്ങൾക്ക് വാട്ടി കാണിച്ചു തന്നത്. എന്നിട്ട് നമ്മളിത് ഒരു ഡോ എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടാണ് പരത്തിയെടുക്കുകയാണ് ചെയ്യാറ്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ സാധാരണ നൈസ് പത്തിരി ചെയ്യുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടുമല്ലോ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതിൽ തേങ്ങയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അത്ര ഷേപ്പ് നിർബന്ധമുള്ള കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പാക്കി എടുക്കുന്നെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇനി ഞാനിത് ഇതുപോലെയുള്ള നമ്മുടെ ഇരുമ്പിന്റെ ദോശച്ചട്ടി ഉണ്ടല്ലോ, അതിലാണ് ഞാനത് ചുട്ടെടുക്കാറ്. കാരണം അതിൽ നമ്മളിത് ചെയ്യുമ്പോഴാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് അല്പം നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന വായിൽ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പത്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് 2 ഭാഗം ജസ്റ്റ് നമ്മൾ നന്നായിട്ട് മുരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ പത്തിരി ചൂടുന്ന പോലെ പൊള്ളച്ച് വരുന്ന ഒരു ഐറ്റം അല്ല ഇത്. ഇത് ജസ്റ്റ് നമ്മൾ 2 ഭാഗം നല്ല പോലെ ഒന്ന് മുരിച്ചെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ അത് മറിച്ചിടുന്ന സമയത്ത് ആ ഭാഗത്തും കൂടെ നെയ്യ് പുരട്ടിയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. നമ്മളിത് നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ. നെയ്യിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഇതിന് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ പത്തിരിയും ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. അതായത് ഈ ഒരു ഒരൊറ്റ പത്തിരി തന്നെ ചിലപ്പം ഒരു വയറ് ഫുള്ളാവാനുള്ള ഒരു ഇതുണ്ട്. നല്ല ഇഷ്ടമുള്ളവർ ശരിക്കും ഇത് 1, 2, 3 ഒക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇതിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ബോൾ എന്ന് പറഞ്ഞാൽ വലിയതാണല്ലോ. അപ്പോൾ ആ അളവിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പത്തിരി തന്നെ നന്നായിട്ട് നമുക്ക് കഴിക്കാനുണ്ടാവും. ഇനി ഇത് നമ്മൾ കഴിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നല്ല തേങ്ങാപ്പാലിന്റെ കൂടെയാണ്. തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. വേറെ ഒരു കറികളും ഇതിലേക്ക് ആവശ്യമില്ല. കറി കൂട്ടി കഴിക്കുന്നവർക്ക് കൂട്ടി കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ തേങ്ങാപ്പാലിൽ കഴിക്കുമ്പോൾ അതിനാണ് ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുക. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ ചായക്കടിയായിട്ടും നമുക്കിത് തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.